السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله، ما بعد. سنهم الله مؤمنين عليه. بلي برنا نملك أعتقد ما يركو يعني بلي برنا سمعت شيء ونرند كارينغال نمك ترتشي جيا الله تعالى نملنا نسيجري كمارا بيت آمين. بريم الله بريم. ബലിപെരുന്നാൾ ഇപ്രാവശ്യം ഒരുപാട് പ്രതിബന്ധതയോടുകൂടെയാണ് നമ്മിലേക്ക് വരുന്നത്. കാരണം ലോക്ക്ഡൗൺ ആകുമോ ആവോ ഇല്ലേ എന്നൊക്കെ പലരും സംശയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വേളയും കൂടിയാണ്. ഏതിനെത്താലും സുന്നത്തസ്കാരങ്ങളുടെ കൂട്ടത്തിൽ വളരെ ശക്തിയേറിയ സുന്നത്തുകളാണ് രണ്ട് പെരുന്നാൾ നിസ്കാരങ്ങൾ. അതിൽ ബലിപെരുന്നാൾ നിസ്കാരത്തിനേക്കാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചത് മദീനയിൽ വെച്ചുകൊണ്ടാണ്. അതൊക്കെ മദീനയിൽ പോയ ആളുകൾക്ക് ആ ചരിത്രം അറിയാം. മസ്ജിദുൽ ഒമാമൻ്റെ അടുക്കൽ, അതുപോലെ തന്നെ മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ രണ്ട് പള്ളികളുടെ അടുക്കലൊക്കെ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ നിസ്കരിച്ചിട്ടുള്ളത് എന്ന് ചരിത്രത്തിലൊക്കെ കാണാവുന്നതാണ്. എന്നു മാത്രമല്ല, ഇപ്പോൾ ബലിപെരുന്നാളും വെള്ളിയാഴ്ചയും കൂടിയും ഒരേ ദിവസമായി കഴിഞ്ഞാൽ അത് പലരും പല ബന്ധത്തിലും ചെന്നുപെടാറുള്ളത് കൊണ്ട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനരായ നുഅ്മാൻ ഇബ്നു ബഷീർ എന്നിവരെ തൊട്ട് എന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റഉ ഫിൽ ഏദൈനി വഫിൽ ജുമഅ സബ്ബിഹ് റബ്ബിക അലാ വഹല്ലതാക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് പെരുന്നാൾ നിസ്കാരങ്ങൾ, ചെറിയ പെരുന്നാൾ നിസ്കാരത്തിലും ബലിപെരുന്നാൾ നിസ്കാരത്തിലും, ജുമഅ നിസ്കാരത്തിലും സബ്ബിഹ് റബ്ബിക എന്ന സൂറത്തും വഹല്ലതാക ഹദീസുൽ ഓഷിയ എന്നുള്ള സൂറത്തും ഓതുമായിരുന്നു. എന്നിട്ട് മഹാനായിരിക്കുന്ന നുഅ്മാൻ ഇബ്നു ബഷീർ എന്നിവർ പറയുകയാണ്, അങ്ങനെ വൈദജ്തമാൽ ഈദ് വൽ ജുമഅത്തു ഫീ യൗമിൻ വാഹിദ്, ഒരൊറ്റ ദിവസം തന്നെയാണ് ജുമഅ നിസ്കാരവും പെരുന്നാൾ നിസ്കാരവും ഒരുമിച്ച് കൂടിയത് എങ്കിൽ ബിഹിമ ഐലൻ, അത് രണ്ടും കൊണ്ടും ഓതുമായിരുന്നു പിസ്വരാത്തേനി, ഈ രണ്ട് നിസ്കാരത്തിനും. അപ്പോൾ ഒരേ ദിവസം തന്നെ പെരുന്നാൾ നിസ്കാരവും വന്നു, വെള്ളിയാഴ്ചയും വന്നാലും ഈ സബ്ബിഹ് റബ്ബികയും ഹല്ലത്താക്ക സൂറത്തുമാണ് ഇത് രണ്ടിലും ഓതാറുള്ളത് എന്ന് നുഅ്മാൻ ഇബ്നു ബഷീർ എന്നിവർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് മുസ്ലിം ഷഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. ആയതുകൊണ്ട് പെരുന്നാൾ നിസ്കരിച്ച ആളുകൾക്ക് ജുമഅ നിർബന്ധമാണ്, ജുമഅ നിർബന്ധവുമാണ്, പെരുന്നാൾ നിസ്കാരം അത് സുന്നത്തുമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമുള്ളത് പെരുന്നാൾ നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ബലിപെരുന്നാളിനാണ്. ബലിപെരുന്നാൾ നിസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്? ബലിപെരുന്നാൾ നിസ്കാരം സൂര്യൻ ഉദിച്ച്, പെരുന്നാൾ ദിവസം സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു 20 മിനിറ്റിന് ശേഷമാണ് അതിൻ്റെ സമയം പ്രവേശിക്കുക. അപ്പോൾ ആ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എപ്പോഴും പെരുന്നാൾ നിസ്കരിക്കാം ഉച്ചവരേക്കും. ബലിപെരുന്നാൾ നിസ്കാരമാണെങ്കിൽ സൊല്ലി സുന്നത്ത് ഈദുൽ അദ്ഹ റക്അത്തൈനി ലില്ലാഹി തആല മുത്തവജ്ജിഹൻ ഇലിൽ ഖിബ്ലത്തി മഅൽ ഇമാമി അദാ ലില്ലാഹി തആല അല്ലാഹു അക്ബർ. ബലിപെരുന്നാൾ നിസ്കാരം, ബലിപെരുന്നാൾ സുന്നത്താക്കപ്പെട്ട നിസ്കാരം, അള്ളാഹുവിന് വേണ്ടി ഞാൻ ഖിബ്ലക്ക് മുന്നിട്ട് ഇമാമോടുകൂടി നിസ്കരിക്കുന്നു എന്നാണ് ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോഴുള്ള പൂർണ്ണരൂപം. അതല്ല എങ്കിലും ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിൽ ബലിപെരുന്നാൾ സുന്നത്താക്കപ്പെട്ട നിസ്കാരം, സുന്നത്താക്കപ്പെട്ട ബലിപെരുന്നാൾ നിസ്കാരം, അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്ത് വെക്കുക. എന്നിട്ട് ദുആഉൽ ഇഫ്തിത്താഹ് വജ്ജഹത്തു വജീഹ ലില്ലദീ ഫത്തറ സമാവാത്തി വലള എന്നുള്ള ദുആഉൽ ഇഫ്തിത്താഹ് ചൊല്ലിയതിന് ശേഷം ഫാത്തിഹയിൽ പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് 7 തക്ബീർ ചൊല്ലണം. അഥവാ പെരുന്നാൾ നിസ്കാരത്തിനേക്കുള്ള തക്ബീർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീർ ചൊല്ലി വജ്ജഹത്ത് ഓതി
ശേഷം അള്ളാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അള്ളാഹു അക്ബർ, വീണ്ടും അള്ളാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അള്ളാഹു അക്ബർ, വീണ്ടും അള്ളാഹു അക്ബർ. ഇങ്ങനെ ഒന്നാമത്തെ റക്അത്തിൽ 7 പ്രാവശ്യം തക്ബീർ ചൊല്ലുക. ഇതിൽ ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം എന്ന് ചൊല്ലിയാൽ വളരെ നല്ലതാണ്, അതുകൊണ്ട് വിരോധമില്ല എന്ന് ഫുഖഹാക്കൾ പറയുന്നുണ്ട്. ഇത് ചൊല്ലേണ്ടത് ഫാത്തിഹയിൽ പ്രവേശിക്കുന്നതിന് മുമ്പാണ്. അഊദുവിൽ പ്രവേശിച്ചതിന് കുഴപ്പമില്ല. ഇനി ഒരാൾ ബിസ്മി ചൊല്ലി, ഫാത്തിഹയ്ക്ക് വേണ്ടി ബിസ്മി ചൊല്ലിയതിന് ശേഷമാണ് ഇത് ഓർമ്മ വരുന്നതെങ്കിൽ അവൻ മടക്കേണ്ടതില്ല. അവൻ സഹവിൻ്റെ സുജൂദ് ചെയ്യുകയും വേണ്ട. അവൻ്റെ നിസ്കാരത്തിൻ്റെ ഒരു കുഴപ്പവും സംഭവിക്കുകയില്ല. ഇങ്ങനെ ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീറുകൾക്ക് ശേഷം ഫാത്തിഹയും സൂറത്തും ഓതി റുക്കുഉ ചെയ്യുന്നു, എഴുത്തിദാൽ സുജൂദ്. ഇങ്ങനെ ചെയ്തിട്ട് രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്ന് തക്ബീറത്തുൽ ഇഹ്റാം, രണ്ടാമത്തെ റക്അത്തിലേക്ക് വരുന്ന തക്ബീർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും 5 പ്രാവശ്യം, ഒന്നാമത്തതിൽ 7, രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറാണ് ചൊല്ലേണ്ടത്. ഇങ്ങനെ രണ്ടാമത്തതിൽ അള്ളാഹു അക്ബർ, സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹു അക്ബർ എന്ന് 5 പ്രാവശ്യം പറയുകയും രണ്ടാമത്തതിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഹൽ അതാക സൂറത്തും ഓതി ശേഷം സലാം വീട്ടി, ജമാഅത്താണെങ്കിൽ പുരുഷന്മാർക്ക് ഖുത്ബ സുന്നത്തുണ്ട്, ശക്തമായ സുന്നത്തുണ്ട്, അത് ശക്തമായ സുന്നത്ത്. അതിനുശേഷം ദുആവും കഴിഞ്ഞതിന് ശേഷമേ പിരിഞ്ഞു പോകാവൂ. സ്ത്രീകൾ ഒറ്റക്കാണെന്നുണ്ടെങ്കിലും, ഒറ്റക്ക് നിസ്കരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും, ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിലും അവർ ഖുത്ബ ഓതേണ്ടതില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത് വലിയ പെരുന്നാൾ നിസ്കാരമാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ നിസ്കരിക്കൽ സുന്നത്താണ്. വയുസന്നത്ത് അജീരുൽ അദ്ഹാലി അത്തസ്യ വക്ത തൊലഹിയത്തി, ഒലുഹിയത്തിൻ്റെ സമയം കൂടുതൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, വലിയ പെരുന്നാൾ നിസ്കാരം ഒന്ന് ഉളരിപ്പിക്കൽ, ഒന്ന് വേഗത്തിൽ നിസ്കരിക്കൽ, ഒന്ന് സമയം ഒന്ന് ആദ്യത്തിൽ നിസ്കരിക്കൽ സുന്നത്താണ്. എന്നാൽ ചെറിയ പെരുന്നാൾ നിസ്കാരമാണെന്നുണ്ടെങ്കിൽ അതിനെ കുറച്ച് പിന്തിപ്പിക്കുക. സക്കാത്ത് അത് കൊടുക്കാനും അത് വാങ്ങാനും ഒക്കെയുള്ള സമയം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിനെ കുറച്ച് പിന്തിപ്പിക്കൽ സുന്നത്തുമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യാനും പറയാനും കേൾക്കാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. ആമീൻ. റഹ്മത്തുക്കയാ അർഹമർ റഹീമീൻ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.